അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാകാള്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങൾ, അതിൻ്റെ മലയാള തർജ്ജമയാണ് ഭാഷാഗാനമായി പാടി നമ്മൾ ഇനി ഈ പാരായണത്തിന് ശേഷം സമർപ്പിക്കുക. അപ്പോൾ ഇവിടെ വിഷ്ണുവിൻ്റെ സ്തുതി തുടരുകയാണ്. ആ ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്യണത്. അസ്മാഭിരത്ര ഭുവനേ ഹരിരന്യയേവ ദൃഷ്ടശിവ കമലജ പ്രഥിതപ്രഭാവ അന്യേഷു ദേവി ഭുവനേഷു ന സന്തി കിം തേ കിം വിദ്മദേവി വിതതം തവ സുപ്രഭാവം. തവ സുപ്രഭാവം യാചേംബതേംഘ്രികമലം പ്രണിപത്യ കാമം ചിത്തേ സദാ വസതു രൂപമിദം തവൈതൽ നാമാപി വക്ത്രകുഹരേ സതതം തവൈവ സന്ദർശനം തവ പദാംബുജയോ സദൈവ. ഭൃത്യോയമസ്തി സതതം മയി ഭാവനീയം ത്വാം സ്വാമിനീതി മനസാ നനു ചിന്തയാമി.
ഏഷാവയോരവിരതാ കില ദേവി ഭൂയാദ്വ്യാപ്തി സദൈവ ജനനീ സുതയോരിവാർത്ഥേ ത്വം വേൽസി സർവമഖിലം ഭുവനപ്രപഞ്ചം സർവജ്ഞതാ പരിസമാപ്തി നിതാന്തഭൂമി കിം പാമരേണ ജഗദംബ നിവേദനീയം യദ്യുക്തമാചര ഭവാനി തവേങ്കിതം സ്യാൽ ബ്രഹ്മാസൃജത്യവതി വിഷ്ണുരുമാപതിശ്ച സംഹാരകാരക ഇയം തു ജനേ പ്രസിദ്ധി കിം സത്യമേതദപി ദേവി തവേച്ഛയാ വൈ കർത്തും ക്ഷമാവയമജേ തവ ശക്തിയുക്താ ധാത്രീധരാധരസുതേത്ന ജഗദ്വിഭർത്തി ആധാരശക്തിരഖിലം തവ വൈ ബിഭർത്തി സൂര്യോപി ഭാതി വരദേ പ്രഭയായുതസ്തേ ത്വം സർവമേതദഖിലം വിരജാവിഭാസി ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 4-ാമത്തെ അധ്യായം. അതിൽ 36-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള 6 ശ്ലോകങ്ങളുടെ മലയാള തർജ്ജമയാണ് ഭാഷാഗാനമായി നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഇപ്പോൾ ആലാപനം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ആദരപൂർവം സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നഖമണി തന്നിൽ കണ്ടു ബ്രഹ്മാവിഷ്ണു മഹേശനെ, നീരചിച്ചതാം മറ്റിടത്തും ഞങ്ങളുണ്ടോ? നിന്റെ സർവവ്യാപകമാം ശക്തിവിശേഷത്തെ പറ്റി നിന്റെ ദാസർ ഞങ്ങൾക്കെന്തു അറിയാം ദേവി. അമ്മേ തവ പാദപൽക്കേ വീണു ഞാനും പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ രൂപം ഹൃത്തിൽ എന്നും മിന്നേണം. അവിടുത്തെ നാമം സദാ മുഖത്തു നിന്നു തീരേണം. അക്ഷികൾക്കു ചേവടിയെ കാണാറാകേണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നിന്റെ ദാസനാണു ഞാനും എന്ന ഭാവമുണ്ടാകേണം. നീയോ എൻ്റെ സ്വാമി, നീയാണെന്നും തോന്നേണം. നീയും ഞാനും തമ്മിലുള്ള ഈ ബന്ധമോ വളരേണം. അമ്മ നീയും ഞാൻ മകനും ആയിത്തീരേണം. ഈ ബ്രഹ്മാണ്ടം മുഴുവനും നിനക്കു അറിയാം ഭദ്രേ,
ഇതിനെല്ലാം പരിസമാപ്തിയും നീ തന്നെ. അജ്ഞനായ ഞാൻ എന്താണു നിന്നോടായി പറയേണ്ടു, അടിയനു ഹിതമെന്തോ അതു ചെയ്താലും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവു സൃഷ്ടി ചെയ്യുന്നു, വിഷ്ണുവോ പാലിച്ചിടുന്നു, ഹരൻ സംഹരിച്ചിടുന്നു, എല്ലാവർക്കും ബോധ്യം. എങ്കിലും നിൻ ശക്തിയില്ലേൽ ഇതിൽ അശക്തർ ഞങ്ങളും എന്നതാണു പരമാർത്ഥം അറിയുന്നു ഞാൻ. ഗിരിരാജനന്ദിനി നീ സകലർക്കുമമ്മ തന്നെ, ജഗത്തിനെ ഭരിക്കുന്നു ആധാരശക്തി. വരദേ നിൻ പ്രഭാവത്താൽ സൂര്യനും പ്രകാശിക്കുന്നു, ജഗത്തെല്ലാം നീ താനമ്മേ ശുദ്ധസത്വമേ. ജഗത്തെല്ലാം നീ താനമ്മേ ശുദ്ധസത്യമേ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, മഹാകാളി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ, വീഴുന്നു ജ്ഞാനാംബികേ. ജഗദംബികയായ ഭഗവതിയെ സാക്ഷാൽ മഹാവിഷ്ണു സ്തുതിക്കുന്നതായിട്ടുള്ള രംഗം, അതാണ് നമ്മൾ അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്നലെ കേട്ടത്. ആ സ്തുതിയുടെ തുടർച്ചയാണ് ഇന്ന് 180ാമത്തെ ദിവസത്തിലേക്ക് ഈ അക്ഷരസപര്യ. അതായത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു അർത്ഥാബ്ദം, പകുതി വർഷം, 6 മാസം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ നമ്മൾ സമർപ്പിക്കുന്നത്. ഇവിടെ അറിയാം നമുക്ക് ശ്രീമദ് ദേവി ഭാഗവതം 3ാം സ്കന്ധം 4ാമത്തെ അധ്യായത്തിൽ നമ്മൾ 36ാമത്തെ ശ്ലോകം മുതൽ 41ാമത്തെ ശ്ലോകം വരെയാണ് ഇന്ന് അനുസ്മരിക്കുന്നത്. അതാണ് പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും.
വളരെ വിശേഷമായിട്ടുള്ള സ്തുതിയാണ്. 36-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഭഗവതിയോട് പറയുകയാണ്, ഹേ ദേവി, അസ്മാഭിരത്ര ഭുവനേ ഹരിരന്യ ഏവ ദൃഷ്ടശിവ കമലജ പ്രഥിത പ്രഭാവ. അന്യേഷു ദേവി ഭുവനേഷു ന സന്തി കിന്തേ കിം വിദ്മദേവി വിതതം തവ സുപ്രഭാവം. അസ്മാഭിരത്ര ഭുവനേ, ഞങ്ങൾ നിന്റെ ആ നഖമണി ശോഭയിൽ കണ്ട ലോകം, ആ ലോകത്ത് മറ്റൊരു ബ്രഹ്മാവിനെ, മറ്റൊരു മഹാദേവനെ, അതേപോലെ മറ്റൊരു മഹാവിഷ്ണുവിനെ. അപ്പൊ ഇതുപോലെ അന്യേഷു ദേവി ഭുവനേഷു ന സന്ധ്യകിന്തേ, നീ രചിച്ച, നീ നിർമ്മിച്ച മറ്റ് ലോകങ്ങളിൽ ഞങ്ങൾ ഉണ്ടാവുമോ? ഞങ്ങൾക്ക് സംശയം. നിന്റെ സർവവ്യാപകമായിരിക്കുന്ന ശക്തിവിശേഷത്തെക്കുറിച്ച് ഞങ്ങൾക്ക് എന്താ അറിയാം? കിം വിദ്മദേവി വിതതം തവ സുപ്രഭാവം, അവിടുത്തെ ആ പ്രഭാവത്തെ ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അങ്ങനെയൊക്കെ ഉണ്ടോ? ഞങ്ങൾ ഇവിടെ കണ്ടു, ഇതേപോലെ എല്ലാ ലോകത്തും ഒരു ബ്രഹ്മാവ്, ഒരു വിഷ്ണു, ഒരു ശിവൻ, ഇങ്ങനെയുള്ള സങ്കല്പം ഉണ്ടോ? ഞങ്ങൾക്ക് അറിയണില്ല. യാചേംബ തേഘ്രികമലം പ്രണിപത്യ കാമം. അമ്മേ, ഞാനിതാ യാചിക്കുന്നു. അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ, ചരണകമലങ്ങളിൽ പ്രണമിച്ചുകൊണ്ട്, പ്രണിപത്യ, കാമം, കാമത്തെ, ആഗ്രഹം, ഞാനൊരു ആഗ്രഹം പറയുകയാണ്. എന്താ എൻ്റെ ആഗ്രഹം? ചിത്തേ സദാ വസതു രൂപമിതം തവൈതൽ. എപ്പോഴും അവിടുത്തെ ദിവ്യമായ ഈ സ്വരൂപമുണ്ടല്ലോ, അത് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവണം. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന്ന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗൽ പ്രണാമേ ദൃഷ്ടിസതാം ദർശനേസ്തു ഭവത്തനൂനാം. കുബേരപുത്രന്മാരായിരിക്കുന്ന നളകൂബരനും മണിഗ്രീവനും വൃന്ദാവനത്തിൽ വൃന്ദാവനചന്ദ്രനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതും ഇത് തന്നെ അല്ലേ? ആ ഓരോ ചിന്തകളിലും അവിടുന്ന് ഉണ്ടാവണം, അടിയന്റെ ഹൃത്തിൽ അവിടുന്ന് ഉണ്ടാവണം, അടിയന്റെ ഓരോ പ്രവൃത്തിയും പദചലനങ്ങൾ പ്രദക്ഷിണമാവണം, എല്ലാം ഭഗവാനുള്ള സമർപ്പണം. അമ്മേ, അതേപോലെ എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ അവിടുത്തെ ദിവ്യമായ സ്വരൂപം എപ്പോഴും മിന്നിത്തിളങ്ങണേ. നാമാഭി വക്ത്രകുഹരേ സതതം തവൈവ. അതേപോലെ തന്നെ അവിടുത്തെ നാമങ്ങളുണ്ടല്ലോ, ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത്സിംഹാസനേശ്വരി, ചിദഗ്നികുണ്ഡ സംഭൂത, ദേവകാര്യ സമുദ്യത. ലോകത്തിന് അവിടുത്തെ എത്രയെത്ര നാമങ്ങളാണുള്ളത്. ആ നാമങ്ങൾ എൻ്റെ ഉള്ളിൽ, എൻ്റെ മുഖത്ത്, എൻ്റെ നാവിൽ എപ്പോഴും ഉണ്ടാവണം. പിന്നെയോ സന്ദർശനം തവ പദാംബുജയോ സദൈവ. എപ്പോഴും അവിടുത്തെ തൃപാദങ്ങൾ, ആ തൃച്ചേവടികൾ കാണാൻ എൻ്റെ കണ്ണുകൾക്ക് സാധിക്കണേ അമ്മേ. ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭൃത്യോയമസ്തി സതതം മയി ഭാവനീയം. നിന്റെ ദാസനാണ്, അവിടുത്തെ ഭൃത്യനാണ് ഞാൻ എന്ന ചിന്ത, ആ വിചാരം അമ്മേ അവിടുത്തെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. അതേപോലെ ത്വാം സ്വാമിനീതി മനസാനനു ചിന്തയാമി. എൻ്റെ സ്വാമിനിയാണ്, എൻ്റെ ആ ചൈതന്യം, എൻ്റെ ഉള്ളിൽ നിന്നിത്തിളങ്ങുന്ന ചൈതന്യം, എന്നെ നിയന്ത്രിക്കുന്ന എൻ്റെ യജമാന സ്വരൂപിണിയാണ് അമ്മ എന്ന വിചാരം എന്നിലും ഉണ്ടാവണം. ഏഷാവയോരഭിരതാകില ദേവി ഭൂയാദ്വ്യാപ്തി. അങ്ങനെ ഈ ചിന്ത വളർന്നു വന്നാൽ, രണ്ടുപേരുടെയും ചിന്ത അങ്ങനെ വരുമ്പോ സദൈവ ജനനീ സുതയോരിവാർത്ഥേ, ഏതുപോലെയാവും? അമ്മയും മകനും എന്നുള്ള രീതിയിൽ നിരന്തരം വളർന്നു വരണം. അതിന് അമ്മയെ അനുഗ്രഹിക്കണം. ത്വം വേൽസി സർവമഖിലം ഭുവന പ്രപഞ്ചം സർവജ്ഞതാ പരിസമാപ്തി നിതാന്ത ഭൂമി കിം പാമരേണ ജഗദംബ നിവേദനീയം
യദ്യുക്തമാചര ഭവാനി തവേങ്കിതം സ്യാൽ. ജഗദംബേ, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഒന്നൊഴിയാതെ നിനക്കറിയാം. ത്വം വേൽസി. കാരണം അറിവിൻ്റെ മുഴുവൻ പരിസമാപ്തി എന്നുള്ളത് ദേവിയാണ്. സർവജ്ഞതാ പരിസമാപ്തി നിതാന്ത ഭൂമി. അപ്പോ അജ്ഞനായ ഒന്നുമറിയാത്ത മൂഢനായ എനിക്ക് അവിടുത്തെ അറിയിക്കാൻ എന്താ ഉള്ളത്? എന്താണോ യദ്യുക്തമാചര ഭവാനി തവേങ്കിതം സ്യാൽ. അവിടുത്തെ ഇംഗിതം, അവിടുത്തെ ഹിതം എന്താണോ അത് ചെയ്യണേ. ബ്രഹ്മാസൃജത്യവതി വിഷ്ണുരുമാപതിശ്ച സംഹാരകാരക ഇയം തുജനേ പ്രസിദ്ധി. ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യണു, വിഷ്ണു പരിപാലിക്കണു, ഉമാപതി ശിവൻ സംഹരിക്കണു. ഇതാണ് എല്ലാവരും അറിയുന്ന വസ്തുത. അതുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സൃജതി അവധി അത്തി ഇതിൻ്റെ കാരണം ഞങ്ങൾ മൂന്ന് പേരുമാണ് എന്ന് എല്ലാവരും വിചാരിക്കുന്നു. പക്ഷേ ദേവി കിം സത്യമേതപി ദേവി തവേച്ഛയാവൈ. ദേവി അവിടുത്തെ ഇച്ഛയനുസരിച്ച് ഞങ്ങൾക്ക് ശക്തി ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ കർമ്മം ചെയ്യാൻ ശക്തരായി തീർന്നു. അതല്ലേ സത്യം? കിം സത്യമേതപി ദേവി തവേച്ഛയാവൈ കർത്തും ക്ഷമാവയമജേ തവ ശക്തിയുക്ത. ശക്തിയില്ലെങ്കിൽ, അവിടുത്തെ ശക്തിയില്ലെങ്കിൽ, അവിടുന്നാകുന്ന ശക്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇതിനൊക്കെ അസമർത്ഥരാണ്. ധാത്രീ ധരാധരസുതേ, ധരാധരസുതേ, ഹേ ഗിരിരാജനന്ദിനി, ന ജഗദ്വിഭർത്തി. നീ സകലരുടെയും മാതാവാണ്. ആ നീയല്ല ജഗത്തിനെ ഭരിക്കുന്നത്. നിന്റെ ആധാരശക്തിയാണ് എല്ലാത്തിനെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ന ജഗദ്വിഭർത്തി ആധാരശക്തിരഖിലം തവ വൈ ബിഭർത്തി. സൂര്യോപിഭാതി, സൂര്യൻ പ്രകാശിക്കുന്നത് അല്ലേ? അപ്പൊ വരദായിനിയായി നിന്റെ ചൈതന്യം നേടിയിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. നീ തന്നെയാണ് ഈ ജഗത്ത് മുഴുവൻ. ത്വം സർവമേതദഖിലം വിരജ വിഭാസി. അങ്ങനെ ഇതിനോടൊപ്പം ബന്ധമില്ലാതെ ശുദ്ധസത്വമായി അവിടുന്ന് പ്രകാശിക്കുകയും ചെയ്യണു അമ്മേ എന്ന് വിഷ്ണു ഭഗവാൻ പറയുന്ന 41-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്നും സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.